നമസ്കാരം, കൊട്ടാരക്കര മീഡിയയിലേക്ക് സ്വാഗതം. കൊല്ലത്തെ ഒന്ന് അടുത്തറിയാം. അഷ്ടമുടിക്കായലിന്റെ ഓരവും നിറയെ കേരവൃക്ഷങ്ങളുമായി പൂത്തുലഞ്ഞ കൊല്ലം ഒരിക്കൽ ഇവിടെ ഉണ്ടായിരുന്നു. കാറ്റിനും മണ്ണിനും കശുമാവിന്റെ സുഗന്ധം പൊഴിക്കുന്ന മണ്ണ്. ഇവിടെ കുയിൽപ്പാട്ടിന് പോലും സംഗീതത്തിന്റെ മധുരമായിരുന്നു. മാത്രമല്ല, കഥകളി ഉൾപ്പെടെ നിറയെ സാംസ്കാരിക തനിമയും ഈ മണ്ണിൽ കരുത്താർജിച്ചിരുന്നു. ഓരോ പൂവിന്റെ ഗന്ധം ഓരോ ഋതുക്കളിലും ഈ നാട്ടിൽ പൊഴിയാറുണ്ടായിരുന്നുവത്രേ. വേനൽക്കാലത്ത് മാമ്പൂവിന്റെയും പച്ചമാങ്ങയുടെയും ഗന്ധം, വൃശ്ചിക സന്ധ്യയിൽ പാലപ്പൂവിന്റെ ഗന്ധം, ചിലപ്പോൾ ചെമ്പകത്തിന്റെയും മറ്റു ചിലപ്പോൾ അശോകത്തിന്റെയും ഭ്രമിപ്പിക്കുന്ന സുഗന്ധം. ശ്വസിച്ച കാറ്റിനോടും കുടിച്ച വെള്ളത്തിനോടും സൂര്യനോടും ചന്ദ്രനോടും ഇവിടെയുള്ളവർ അന്ന് ഏറെ കടപ്പെട്ടിരുന്നു. കിളികളെയും പൂക്കളെയും മരങ്ങളെയും സ്നേഹിച്ച് ഒപ്പം കൂട്ടിയവർ ഇവിടെ ധാരാളം ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അതെല്ലാം നഷ്ടമായി. ചില ശബ്ദങ്ങളും അതോടൊപ്പം പഴമയും നമുക്കിടയിൽ നിന്ന് ഇല്ലാതെയായിരിക്കുന്നു. പകരം പുതിയത് കടന്നു വന്നിരിക്കുന്നു. കൊയ്ത്ത് കഴിഞ്ഞു പോകുന്ന കർഷക തൊഴിലാളികളുടെയും കശുവണ്ടിപ്പരിപ്പ് വേർതിരിച്ചെടുക്കുന്ന കശുവണ്ടി തൊഴിലാളികളുടെയും പാട്ടോ സന്ധ്യാനേരത്തെ കുളക്കോഴികളുടെ പദം പറച്ചിലോ ഒന്നും ഇന്ന് ഇവിടെ കേൾക്കാനില്ല. 10 വർഷം മുമ്പ് ഇവിടെ നിരത്തുകളിൽ കൂടി ഇത്രയധികം ആംബുലൻസുകൾ സൈറൺ മുഴക്കി ചീറിപ്പാഞ്ഞിരുന്നില്ല. 25 വർഷം മുമ്പ് മൊബൈൽ ഫോണുകൾ ഇത്രത്തോളം വ്യാപകമായി ചിലച്ചിരുന്നില്ല. നമ്മൾ ഒരു ദിവസം ഇവിടെ കേൾക്കുന്ന ശബ്ദ വൈവിധ്യം ഒന്ന് ആലോചിച്ചു നോക്കൂ. ആരവമില്ലാത്ത കടലും നിശബ്ദം പെയ്യുന്ന മഴയും കുളമ്പടി ഒച്ചയില്ലാത്ത കാളകളും നമുക്ക് സങ്കല്പിക്കാൻ പോലും ആവില്ല ഇപ്പോൾ. പ്രകൃതിയും ഇന്ന് നമ്മോട് പലതരത്തിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. പകൽ ചിലയ്ക്കുന്നത് പോലെ ആവില്ല ഒരു പക്ഷി രാത്രിയിൽ ചിലയ്ക്കുന്നത്. മഴയുള്ള രാത്രിയിലെ കാറ്റിനും നട്ടുച്ചയ്ക്ക് വീശുന്ന വേനൽക്കാറ്റിനും 2 ശബ്ദമാണ്. കോൺക്രീറ്റ് ഇട്ട കെട്ടിടങ്ങളും ചൂളം വിളിച്ചു പായുന്ന ബസ്സുകളും വഴിവാണിഭക്കാരുടെ കച്ചവട ആരവങ്ങളും പ്ലാസ്റ്റിക് കുപ്പികൾ കൊണ്ട് കൊല്ലം കടപ്പുറവും മാലിന്യം ചീറ്റുന്ന TS കനാൽ തോടും പായൽ തിങ്ങി നിറഞ്ഞ ശാസ്താംകോട്ട കായലും എല്ലാം കൊല്ലത്തിന്റെ പുതിയ മുഖമായി മാറിയിരിക്കുന്നു. മലീമസമായ കൊല്ലം നഗരത്തിന് എല്ലാ പഴമയും പ്രൗഢിയും എന്നേക്കുമായി നഷ്ടമായിരിക്കുന്നു. അങ്ങനെ ഓർമ്മകൾ വാഴുന്ന കോവിലായി കൊല്ലം നഗരവും.